അപ്പോൾ നമ്മൾ പുറത്ത് ശ്രുതി പോളിൻ്റെ ബർത്ത്ഡേ ആയി പ്രമാണിച്ച് നയഗ്ര വരെ പോകാനുള്ള പ്ലാനാണ് ഞങ്ങൾ. ഞങ്ങളെ കണ്ട അന്റാർട്ടിക്കയിലുള്ള ആൾക്കാർ നടക്കണമല്ലുണ്ട്. അപ്പം ചെളിയും പിടിയൊക്കെ ആയിട്ടിരിക്കുകയാണ് അവിടെ. ഒരു സ്നോ സ്റ്റോമിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്. ഇന്ന് എക്സ്ട്രീംലി കാറ്റ് കൂടിയ ദിവസമാണ്. നമ്മളിപ്പോൾ കാറിൽ കയറി. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അത് സാരമില്ല. ഞാനങ്ങനെ ജനറലി എക്സൈറ്റഡ് ആവാറില്ല, പക്ഷെ ഈ ബർത്ത്ഡേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെയൊന്നുമല്ല, കല്യാണം കഴിച്ചിട്ട് എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ, അതിൻ്റെ എക്സൈറ്റ്മെന്റ് ആയിരിക്കും. പിന്നെന്താ, നമ്മൾ ഇവിടെ ഭയങ്കര സ്നോ സ്റ്റോം ആയിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, മല പോലെ. ഭയങ്കര വിൻഡും ഉണ്ട് താഴെ. അപ്പോൾ ഞങ്ങളെന്നാൽ നയഗ്രയിൽ പോവാണ്. നയഗ്രയിൽ പോകാനുള്ള ആപ്റ്റ് ക്ലൈമറ്റേ അല്ല, പക്ഷെ ബർത്ത്ഡേക്ക് അല്ലേ, എന്നൊന്ന് സന്തോഷിപ്പിക്കാം എന്ന് വിചാരിച്ച് എന്നെ നയഗ്രയിൽ കൊണ്ടുപോവാം എന്ന് പറഞ്ഞേക്കാണ്. ഞാൻ 2 തവണ നയഗ്ര പോയിട്ടുള്ളൂ. ഒന്ന് സമ്മറിനും പിന്നൊന്ന് വിന്ററിനും. ഇതെൻ്റെ സെക്കൻഡ് ടൈമാണ് വിന്ററിന് നയഗ്രയിൽ പോകുന്നത്. ബിവിനും 2 ടൈം ബിവിൻ പോയിരിക്കുന്ന സമ്മറിന് തന്നെയാണ്, വിന്ററിന് പോയിട്ടില്ല. അപ്പം നമുക്കിനി കുറച്ച് കാഴ്ചകളൊക്കെ കാണാം പോണ വഴി. കേംബ്രിഡ്ജ് ടു നയഗ്ര എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. വിന്ററിൽ ഈ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ചൂടുണ്ടോയെന്ന് വെച്ചാൽ വലിയ ചൂടൊന്നുമില്ല. ഇങ്ങനെ മഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കേംബ്രിഡ്ജിൽ നിന്ന് നയഗ്ര ഒരു 1.5 hours ഡ്രൈവ് ആയിരുന്നു. ഞാൻ ഉറങ്ങിയൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. അങ്ങനെ നമ്മൾ എത്തി. നമ്മളപ്പോൾ ബിവിൻ എനിക്ക് സർപ്രൈസ് തന്നേക്കാണ്. ഇത് എന്ത് സ്ഥലമാണെന്നാണ് പറഞ്ഞാൽ ഹെലികോപ്റ്റർ റൈഡാണ്, പക്ഷെ ഇത് ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നടന്നാൽ മാത്രമേ ഇത് വീഡിയോയിൽ ഇടുള്ളൂ. ഹെലികോപ്റ്റർ റൈഡൊക്കെ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ എങ്ങനെയൊക്കെ. അപ്പോൾ എന്നോടിത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു നയഗ്രയുടെ ഫോൾസിൻ്റെ സൈഡിൽ കൂടി നടക്കാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. പക്ഷേ ബിവിൻ ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത് നമ്മൾ ഹെലികോപ്റ്റർ റൈഡിനാണ് വന്നേക്കുകയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഷോപ്പുണ്ട്, നമ്മൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം, ഇങ്ങനെ സൊവിനിയർ പോലത്തെ.
അപ്പോൾ ഇതാ ഞങ്ങളുടെ ഫസ്റ്റ് ഹെലികോപ്റ്റർ റൈഡ് നയഗ്രയിൽ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സെൽഫി എടുക്കണം എന്നുള്ള പരിശ്രമത്തിലാണ്. ആദ്യത്തെ സെൽഫി ഞാൻ കുളമാക്കിയതുകൊണ്ട് ബിവിൻ ഒന്നുകൂടെ സെൽഫി എടുക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ സെൽഫി എടുക്കുന്ന സീൻസാണിതെല്ലാം. ഇങ്ങനെയാണ് വിൻ്ററിൻ്റെ നയഗ്ര ഇരിക്കുന്നത്. എന്നിട്ടും ഇത്രയും തണുപ്പത്തും ആൾക്കാർക്ക് വല്ല ക്ഷാമമുണ്ടോ നോക്കിയേ. ഒരു ക്ഷാമവും ഇല്ല നയഗ്രയിൽ. നയഗ്രയിൽ എപ്പോൾ വന്നാലും എത്ര ആൾക്കാരുണ്ടാവും. രാത്രി വന്നാലും നല്ല ആൾക്കാരുണ്ടാവും. വിന്റർ ലൈറ്റ് ഫെസ്റ്റിവൽ സമയത്തൊക്കെ. ആ കാണുന്ന സ്കൈ വീലിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. കനേഡിയൻസ് ഒക്കെ ഇങ്ങനെ വിന്റർ ക്ലോത്ത്സ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. എന്നെക്കാളും നല്ല ഭംഗിയാണ്. ഇവിടെയൊക്കെ സമ്മറിൽ നടന്ന് കാണാൻ പറ്റും. ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. എൻ്റെ ദൈവമേ, നിറച്ച് ഐസായി കിടക്കുന്നു. കാണുന്നില്ല, ഐസ് തൂങ്ങി കിടക്കുന്നു. അതാണ് US വ്യൂ. US തരുന്ന വെള്ളം വീഴുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതാണ് കാനഡയുടെ ഫോൾസ് വ്യൂ. In 300 meters, turn right. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഹെലികോപ്റ്റർ റൈഡ് കഴിഞ്ഞ് ബിവിന് ഇവിടുത്തെ സ്കൈലൈൻ ടവർ നയഗ്രയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയാണ് ലഞ്ച് കഴിക്കാൻ പോയത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു റിവോൾവിങ് റെസ്റ്റോറൻ്റാണ്. ഇത് എനിക്ക് തോന്നുന്ന ഒൻറ്റാരിയോയിൽ രണ്ടിടത്താണുള്ളത്. ഒന്ന് CN ടവറിലും ഒന്ന് നയഗ്രയിലുമാണ്. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ടിക്കറ്റ് എടുക്കണമായിരുന്നു, $15. എന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒരു എൻട്രൻസിൽ നമ്മളുടെ അപ്പോയിൻമെൻറ്റ് കാണിക്കാം, നമ്മൾ ബുക്ക് ചെയ്ത ടൈം. പിന്നെ അവർ ഡയറക്ഷൻസ് പറഞ്ഞു തരും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും മീറ്റേഴ്സ് ടോപ്പിലോട്ടാണല്ലോ പോകുന്നത്. ഓൾമോസ്റ്റ് 450 മീറ്റേഴ്സ് ആണെന്ന് തോന്നുന്നു, ഐ എം നോട്ട് ഷുവർ. അപ്പോൾ ആ ഒരു വ്യൂ നമുക്ക് നല്ല രസത്തിൽ കാണാൻ പറ്റും. അത് US വ്യൂവും കാനഡ വ്യൂവും കാണാൻ പറ്റും. അത് നമ്മൾ അങ്ങ് മേലോട്ട് പോയപ്പോഴും കണ്ട്, താഴോട്ട് വന്നപ്പോഴും കണ്ടത്. അതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. ഇവിടെയൊക്കെ ശരിക്കും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണല്ലോ നയഗ്ര. അപ്പോൾ നാട്ടിൽ നിന്ന് പേരൻസൊക്കെ വരുമ്പോൾ ഇതൊരു കാണാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യും. എപ്പോഴെപ്പോഴും പോകാനല്ലെങ്കിലും വല്ലപ്പോഴും ലൈഫിലൊക്കെ 1-2 തവണയൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, ഞങ്ങളെല്ലാവിധ കോപ്രായങ്ങൾ കാണിച്ച് ഫോട്ടോ എടുത്തിട്ട്. അപ്പോൾ ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇത്രയും മീറ്റേഴ്സ്, ഞങ്ങളുടെ റിവോൾവിങ് റെസ്റ്റോറൻറ്റിലോട്ട് പോകാനുള്ള എലിവേറ്ററിൽ നടക്കുന്ന വഴിയാണിത്. ഇപ്പോൾ ഒരു അടിപൊളി വ്യൂ കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ വെയിറ്റ് ആൻഡ് സീ. So this is the view. American and bridal wheel falls on your left, Canadian portion on the right. 50 seconds to off, 520 feet. അപ്പോൾ ഞങ്ങൾ ഈ സ്കൈലൈൻ ടവറിൻ്റെ ഡൈനിങ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇവിടെ റിസപ്ഷനിലിരിക്കുന്ന ഇയാൾ വന്ന് ഞങ്ങളുടെ ടിക്കറ്റ് വെരിഫൈ ചെയ്തു. ഞങ്ങളെ ഇനി ഞങ്ങളുടെ ടേബിളിലോട്ട് അയാളെ സ്കോട്ട് ചെയ്യുകയാണ്.
നമ്മളിവിടെ റിസർവേഷൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ നടക്കുമ്പോൾ റിവോൾവ് ചെയ്യാണെന്നൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് ആക്ച്വലി തിരിയുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ 360 വ്യൂ ഇങ്ങനെ കറങ്ങുന്നതുകൊണ്ട് കാണാൻ പറ്റും. ഇതിൽ മറ്റേ ബ്രിഡ്ജ് US കാനഡയിലും ഇതാണ് US. ഞാനിതുവരെ പോയിട്ടില്ല. ആ ബ്രിഡ്ജിനൊരു പേരുണ്ട് കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ. വിൻസറിലെ ബ്രിഡ്ജിൻ്റെ പേര് എന്താ? ഇതിൻ്റെ പേരെന്താ ഞാൻ മറന്നുപോയി. ശരിക്കും റിവോൾവ് ചെയ്യുന്ന സ്ഥലമാണ്. താങ്ക് യു. എന്താണ് പറയാനുള്ളത്? എനിക്ക് ഇത് 3ാമത്തെ സർപ്രൈസ് ബർത്ത്ഡേ ആണ്. ഞാൻ ഓവർവെൽംഡാണ്. എനിക്കെന്താ പറയേണ്ടതെന്ന്. നല്ല അടിപൊളി വ്യൂ ആണ് നയാഗ്ര ഫോൾസ്. ഇതൊരു ടവറാണ്, റിവോൾവ് ചെയ്യുന്ന ടവറാണ്. ഇപ്പം ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും മൂവിയാണ്. ഞാൻ അവിടെ ഡോറ് വരെ പോയിട്ടുണ്ട് കെസിനോയിൽ, അകത്ത് കയറിയിട്ടില്ല. എനിക്കിവിടേക്ക് വന്നത് പണ്ട് ഇതിനെപ്പറ്റി അറിഞ്ഞപ്പോൾ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. എങ്ങനെയുണ്ടായിരുന്നു ബിരിയാണിയുടെ ഫുഡ്? വലിയ ഗുണമൊന്നുമില്ലെങ്കിലും വ്യൂ ആംബിയൻസും അടിപൊളിയാണ് അവിടെ. ഫുഡ് ഒരു മസാലയൊന്നുമില്ല, നമുക്കത്ര ഇഷ്ടപ്പെടാൻ ചാൻസില്ല. മലയാളികൾക്കൊന്നും അത്ര ഇഷ്ടപ്പെടാൻ ചാൻസില്ല. നല്ല സൺസെറ്റായി. നിങ്ങൾ വന്നിട്ട് ഇതാ നയഗ്രയിലെ സൺസെറ്റായി. ഈ കാണുന്നത് മൊത്തം കാനഡയാണ്. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ലഞ്ച് തീർന്നിരിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്നൊരു ഫോട്ടോയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡീറ്റെയിലായിട്ട് കാണിച്ചില്ല. ഫൈൻ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നു. അപ്പോൾ ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒബ്സർവേഷൻ ഡെസ്കിലോട്ട് ആക്സസ് ഉണ്ടായിരുന്നു. സ്കൈലോണിൽ കഴിക്കാൻ വരുന്ന എല്ലാവർക്കും ഈ ഒബ്സർവേഷൻ ഡെസ്ക് 24 hours ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു കോമൺ ഏരിയ ആണ്. അതിൻ്റെ ആ ടവറിൻ്റെ മേളിൽ വരുന്ന എല്ലാവരും ഈ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കുറേ അധികം ക്രൗഡഡ് അല്ല, നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആ വെന്റിലേറ്റഡ് അല്ലാത്ത ഏരിയ ആക്ച്വലി ഭയങ്കര കാറ്റും തണുപ്പുമായിരുന്നു. എനിക്കും ബിവിനും ഇഷ്ടപ്പെട്ടത് റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ മേലിലോട്ട് കയറിയ പോലത്തെ വ്യൂ ഫ്രം ദ എലിവേറ്റർ താഴത്തോട്ട് ഇറങ്ങിയപ്പോഴും ഉണ്ടായിരുന്നു. 2 ഫാൾസും നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റി. മേലിലോട്ട് കയറിയപ്പോഴും താഴോട്ട് വന്നപ്പോഴും ഞങ്ങൾ രണ്ടുപേരും പിന്നെ ലിഫ്റ്റ് അറ്റൻഡൻറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി ക്ലിയർ ആയിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ ബർത്ത്ഡേ വിശേഷം. ഓൾ ദ സർപ്രൈസസ് ബിവിൻ തന്നത്. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ, ദിസ് ഇസ് ശ്രുതി signing off. Bye bye.